हाई चिल्ड्रन नम्मुडे कഴിഞ്ഞ ക്ലാസ്സിൽ फोर्थ സ്റ്റാൻഡേർഡിന് കദളി വനം ലേ എന്നൊരു കവിതയാണ് എടുത്തത് ലേ കുഞ്ചൻ നമ്പ്യാരുടെ കദളി വനമാണ് എടുത്തത് ലേ നമ്മൾ കുഞ്ചൻ നമ്പ്യാരെ പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞു ലേ യെസ് അപ്പോൾ നമ്മൾ കഥയിൽ എന്താ പറഞ്ഞു ആ എന്താണ് ഭീമസേനൻ കല്യാണ സൗഗതികളെ പാഞ്ചാലിക്ക് വേണ്ടിയിട്ട് കല്യാണ സൗഗതികളെ നല്ല ആ ഭയങ്കര സ്മെല്ലുള്ളൊരു ആ എന്താണ് സ്മെല്ല് നമ്മൾ അറിഞ്ഞിട്ട് പാഞ്ചാലി പറഞ്ഞതാണ് അല്ലേ അപ്പോൾ അങ്ങനെ കല്യാണ സൗഗതിക പുഷ്പം തേടിയിട്ടാണ് ആര് പോകുന്നത് ഭീമസേൻ ഗദയുമൊക്കെ എടുത്ത് പോകുന്നത് അല്ലേ ആ സമയത്താണ് എന്ത് കാണുന്നത് ഒരു മനോഹരമായ ഒരു പൂന്തോട്ടം കാണുകയാണ് ഓക്കെ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓക്കെ അപ്പോൾ പൂന്തോട്ടത്തിനെക്കുറിച്ച് വർണ്ണിക്കുകയാണ് ഇവിടെ കുഞ്ചൻ നമ്പ്യാർ അല്ലേ കല്യാണ സൗഗതിത്തിന് പോയ അല്ലേ ആ സമയത്ത് ഒരു പൂന്തോട്ടം കാണുകയാണ് ഭീമസേൻ ശ്രദ്ധിച്ചോളട്ടോ എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് എടുത്തേ പാഠം 9 കദളീവനം അല്ലേ പച്ചക്കദളി കുലകൾക്കിടയ്ക്കിടെ മെച്ചത്തിൽ നന്നായി പഴുത്ത പഴങ്ങളും എന്താണ് പച്ചക്കദളി കുലകൾക്കിടയ്ക്കിടെ മെച്ചത്തിൽ നന്നായി പഴുത്ത പഴങ്ങളും ആ എന്താണ് പച്ചക്കദളി കുലകൾ അല്ലേ നമ്മൾ വാഴയെ പറ്റിയാണ് പറയുന്നത് അല്ലേ നമ്മൾ വാഴ കണ്ടു കഴിഞ്ഞാൽ നീല നിറമാണ് ഉണ്ടാവുക വാഴയ്ക്ക് അല്ലല്ലേ പച്ച നിറമാണ് ഉണ്ടാവുക അല്ലേ അപ്പോൾ അതിൽ ആ പച്ച നിറത്തിലുള്ളതാ ഈ നന്നായിട്ട് നിങ്ങൾ വാഴപ്പഴം സോറി വാഴ ഇവിടെ കാണിക്കുന്നുണ്ട് അല്ലേ അതിൽ നന്നായി പഴുത്ത പഴങ്ങൾ കണ്ടോ നിങ്ങൾ മഞ്ഞ നിറത്തിലുള്ള ആ പഴങ്ങൾ അല്ലേ എന്താണ് പച്ചക്കദളി വാഴക്കുലകൾക്കിടയിൽ വിളഞ്ഞു പാകമായ കദളിപ്പഴങ്ങൾ കാണാൻ കഴിയുന്നു അല്ലേ നമുക്ക് കദളിപ്പഴം കാണാൻ കഴിയുന്നില്ലേ യെസ് ഇതാണ് ഇവിടെ രണ്ട് വരിയിലെ അർത്ഥം ഓക്കെ ഉച്ചത്തിൽ അങ്ങനെ കണ്ടാൽ പവിടവും പച്ചരത്ന കല്ലും ഒന്നിച്ചു കോർത്തുള്ള ശ്രദ്ധിക്കണേ ഉച്ചത്തിൽ എന്ന് പറഞ്ഞാൽ ഉയരത്തിൽ അങ്ങനെ കണ്ടാൽ അല്ലേ ഉയരത്തിൽ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പവിടവും പച്ചരത്ന കല്ലും അല്ലേ പവിടും അല്ലേ നമ്മളെ മരതകം പവിടം എന്നൊക്കെ പറഞ്ഞു കേട്ടില്ലേ ആ പച്ചരത്ന കല്ലും ഒന്നിച്ചു കോർത്തുള്ള അല്ലേ അപ്പൊ ചുവപ്പും എന്താണ് ഇവിടെ അങ്ങനെ പറയാൻ കാരണം എന്താണ് മഞ്ഞയും ആ പിന്നെന്താണ് ചുവപ്പും പച്ചയൊക്കെ കാണാണ് അല്ലേ കണ്ടോ നിങ്ങൾ അതിൻ്റെ ആ നമ്മളെ വാഴത്തട്ടി എന്ന് പറയും അല്ലേ വാഴത്തട്ട അല്ലേ ആ ചുവപ്പ് കണ്ടല്ലോ നിങ്ങൾ ആ തൂങ്ങിക്കിടക്കുന്ന യെസ്ത ഈ തൂങ്ങിക്കിടക്കുന്നത് അല്ലേ നമ്മൾ വാഴത്തട്ട എന്ന് പറയും അത് ഉപ്പേരിയൊക്കെ വെക്കും അല്ലേ അപ്പം അതൊക്കെ അല്ലേ പച്ച ഉണ്ട് മഞ്ഞയുണ്ട് ചുവപ്പുണ്ട് അല്ലേ അപ്പം പവിഴം മരതകം അതൊക്കെ ഉണ്ട് അല്ലേ കളറുകൾ അതൊന്നിച്ചു കോർത്തുള്ള മാലകൾ കൊണ്ട് വിധാനിച്ച ദിക്കെന്ന് മാലോകരൊക്കെയും ശങ്കിക്കാറുള്ള അല്ലേ എന്താണ് ആ അത് കണ്ടു കഴിഞ്ഞാൽ ആ വാഴക്കുല കണ്ടു കഴിഞ്ഞാൽ പവിഴവും പച്ചരത്നക്കല്ലും ഒന്നിച്ചു കോർത്ത മാലകൾ കൊണ്ട് വിധാനിച്ച എന്ന് പറഞ്ഞാൽ അലങ്കരിച്ച ദിക്കെന്ന് തോന്നും ദിക്കെന്ന് പറഞ്ഞാൽ എന്താ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ ഇതെല്ലാം കൊണ്ട് അലങ്കരിച്ച മാല ആ അലങ്കരിച്ച ദിക്കെന്ന് തോന്നും കണ്ടു കഴിഞ്ഞാൽ അല്ലേ പിന്നെയോ മാലോകരൊക്കെയും മാലോകർ എന്ന് പറഞ്ഞാൽ ആരാണ് ആ ജനസമൂഹം അവരൊക്കെയും ശങ്കിക്കുമാറ് ശങ്കിക്കുക എന്ന് പറഞ്ഞാൽ സംശയിക്കുക അല്ലേ മാലോകർ ജനങ്ങളൊക്കെ സംശയിക്കും ശങ്കിക്കുന്നു പറഞ്ഞാൽ സംശയിക്കും എന്താ ലീലാവിലാസേന നിൽക്കുന്ന വാഴകൾ അല്ലേ ഉല്ലസിച്ച് നിൽക്കുന്ന വാഴകളെ കണ്ടാൽ പെട്ടെന്ന് എന്താണ് പച്ച കല്ലും പവിഴവും ഇതൊക്കെ വെച്ച മരതകം വെച്ച മാലകളാണെന്ന് സംശയിക്കും ജനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അല്ലേ ആ വാഴകളെ ആ വാഴക്കൂട്ടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ലീലാവിലാസേന നിൽക്കുന്ന വാഴകൾ അല്ലേ പിന്നെയോ നാലു ഭാഗങ്ങൾ തിങ്ങി വിങ്ങി തഥാ അല്ലേ ആ നാലു ഭാഗങ്ങളും തിങ്ങി വിങ്ങിലേ നിങ്ങൾ വാഴത്തോട്ടം കണ്ടിട്ടുണ്ടോ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് അല്ലേ തിങ്ങി വിങ്ങി നിറഞ്ഞ് തുളം നമ്മൾ പറയും തുളുമ്പിയിരിക്കുക എന്നൊക്കെ പറയില്ല അതേപോലെ തഥാ അപ്പോൾ അല്ലേ അതിങ്ങനെ തിങ്ങി വിളങ്ങി നിറഞ്ഞിരിക്കുകയാണ് അല്ലേ തിങ്ങി ആ നിറഞ്ഞിരിക്കുകയാണ് വാഴക്കൂട്ടങ്ങളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെയോ ബാലാനിലൻ ബാലാനിലൻ എന്ന് പറഞ്ഞെന്താ അനിലൻ എന്ന് പറഞ്ഞാൽ എന്താ ഇളം കാറ്റാണ് അനിലൻ എന്ന് പറഞ്ഞാൽ കാറ്റാണ് അല്ലേ അപ്പൊ ബാലാനിൽ എന്ന് പറഞ്ഞാൽ ഇളം കാറ്റ് വന്നു തട്ടുന്ന നേരത്തിലെ ആ വാഴക്കുലകളുടെ മുകളിൽ ഇളം കാറ്റ് വന്നു അനിലൻ കാറ്റാണ് തട്ടുന്ന നേരത്തു കോലാഹലം നൃത്തമാടും ധലങ്ങളും കോലാഹലം എന്ന് പറഞ്ഞാൽ ബഹളം അല്ലേ കോലാഹലം എന്ന് പറഞ്ഞാൽ എന്താ ബഹളം അല്ലേ നൃത്തമാടും അങ്ങനെ നൃത്തം മനോഹരമായിട്ട് നൃത്തമാണ് പിന്നെയോ എന്താ നൃത്തമാടുന്നത് ധലങ്ങൾ ധലം എന്ന് പറഞ്ഞാൽ എന്താണ് ഇതളാണ് അല്ലെങ്കിൽ ഇലയാണ് അല്ലേ ഓക്കെ ആ ഇങ്ങനെ കാറ്റ് വരുന്ന സമയത്ത് അതൊക്കെ എന്താണ് നൃത്തമാടി ബഹളത്തോടു കൂടി നൃത്തമാടി കളിക്കും നിങ്ങൾ കണ്ടിട്ടില്ലേ അത് അതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി കേട്ടോ നല്ല കാറ്റടിക്കുമ്പോൾ ഇലകളൊക്കെ ഇങ്ങനെ ആടി നല്ല നൃത്തമാടുകയാണെന്നാണ് കവി ഇവിടെ പറയുന്നത് കേട്ടോ കുഞ്ചൻ നമ്പ്യാർ ഇവിടെ പറയുന്നത് മനോഹരമായിട്ടാണ് കവി വർണ്ണിക്കുന്നത് കേട്ടോ ആലോകനം ചെയ്തു വിസ്മയിച്ചിടിനാൻ കാലാത്മജനുജൻ വീരൻ മൃഗോദരൻ ആലേഖനം ചെയ്തു വിസ്മയിച്ചിടിനാൻ അല്ലേ നോട്ടം അല്ലേ ആലോകനം നിറം നോട്ടം ചെയ്ത് വിസ്മയിച്ചു അല്ലേ വിസ്മയിച്ചു നിൽക്കുകയാണ് ആര് ഈ ഭീമസേനൻ അല്ലേ ഭീമസേനൻ എന്ന് പറഞ്ഞാൽ ധർമ്മപുത്രരുടെ അനുജനും പിന്നെ വീരനുമായ ഭീമൻ അത്ഭുതപ്പെട്ട് നിൽക്കുക എന്താ ഇപ്പോൾ കഥ അല്ലേ ആ വാഴത്തോട്ടത്തിൽ എന്താ സംഭവിക്കുന്നത് കാലാത്മജാനുജൻ അല്ലേ എന്താ കാലാത്മജാനുജൻ കാലാത്മജാനുജൻ എന്ന്
പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്താണ് കാലന്റെ പുത്രൻ അതായത് യുധിഷ്ഠിരൻ അല്ലേ നമ്മൾ ഭീമൻ ആ എന്താണ് ഭയങ്കരമായിട്ട് എന്താണ് ആ അങ്ങനെ വിസ്മയിച്ച് നിൽക്കുകയാണ് അല്ലേ കാലാത്മജാനുജൻ വീരൻ വീരനാണ് പിന്നെയോ മൃഗോദരൻ മൃഗോദരൻ എന്ന് പറഞ്ഞാൽ ആരാണ് ആ ഭീമനാണ് അല്ലേ മൃഗോദരൻ എന്ന് പറയാ സോറി മൃഗോദരൻ എന്ന് പറയാം ഭീമനെ കൊണ്ടാണ് നമ്മൾ പറയല്ലേ അപ്പോൾ ആലോകനം ചെയ്ത് നോട്ടം അങ്ങനെ നോക്കി വിസ്മയിച്ച് നിൽക്കുക അത്രയും മനോഹരമായിട്ടുണ്ടല്ലേ നമ്മുടെ ഈ പാടത്തോട്ടം ഈ തോട്ടം കാണാന് താഴത്തു ഭാഗത്തു വീണു കിടക്കുന്ന വാഴപ്പഴം കൊണ്ടു മൂടി മഴിത്തലം കണ്ടോ നിങ്ങൾ നമ്മുടെ ഈ താഴത്ത് എന്താണ് വാഴപ്പഴം വീണു കിടക്കുകയാണ് അല്ലേ കണ്ടോ നിങ്ങൾ അല്ലേ നമ്മുടെ പഴുത്ത വാഴപ്പഴം താഴെ വീണു കിടക്കുകയാണ് അല്ലേ പാകമായതോ ആ വീണു കിടക്കുന്ന വാഴപ്പഴം കൊണ്ട് മൂടി മഹീതലം മഹീതലം എന്ന് പറഞ്ഞാൽ ഭൂതലം അതായത് ഭൂമിയുടെ മുകളൊക്കെ എന്താണ് അവിടെ പഴം വീണിട്ട് മൂടിപ്പോയി എന്നാണ് ആര് പറയുന്നത് കവി പറയുന്നത് കേട്ടോ ശ്രദ്ധിക്കുക മഹീതലം എന്ന് പറഞ്ഞാൽ ഭൂതലം മഹീതലം ഭൂതലം ഓക്കെ നെക്സ്റ്റ് വൺ പാഴറ്റ പട്ടു വിരിച്ച കണക്കിനെ വാഴയ്ക്ക് ചുറ്റും പ്രകാശമുണ്ടെപ്പോഴും പാഴറ്റു പാഴറ്റെന്ന് പറഞ്ഞാൽ കേടില്ലാത്ത പട്ടു വിരിച്ച കണക്കിനെ വാഴയ്ക്ക് ചുറ്റും പ്രകാശമുണ്ടെപ്പോഴും അല്ലേ എപ്പോഴും വാഴയുടെ അവിടെ എങ്ങനെ എന്തായാലും പ്രകാശമുള്ളതായിട്ട് നമുക്ക് തോന്നും അല്ലേ മഞ്ഞയും പച്ചയും ഒക്കെ കളറ് കണ്ടുകഴിഞ്ഞാൽ എപ്പോഴും പ്രകാശിക്കുന്നതായിട്ട് നമുക്ക് തോന്നും പിന്നെയോ വാവലും കാക്കയും പച്ചക്കിളികളും അല്ലേ വാവലും കാക്കയല്ല വാവൽ എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ തലകീഴയായിട്ട് നിൽക്കുന്ന പഴങ്ങളൊക്കെ തിന്നാൻ വരുന്ന വവ്വാൽ എന്ന് നമ്മൾ പറയും യെസ് ആ വവ്വാലും പിന്നെയോ കാക്കയും പച്ചക്കിളികളല്ലേ അവയ്ക്ക് അവയാണ് വരില്ല തത്തിയൊക്കെ വന്നിട്ട് നമ്മൾ ഈ പഴങ്ങളൊക്കെ കൊത്തി കഴിക്കുകയാണ് അല്ലേ കൊത്തി തിന്നുകയാണ് ചെയ്യുക അല്ലേ പ്രാവും പരുന്തും പറന്നു നടക്കുന്നു പക്ഷികൾ വന്നിപ്പഴുത്ത പഴങ്ങളെ ഭക്ഷിക്കുമാറില്ല പേടി കൊണ്ടാരുമേ എന്താ അവസാനം സംഭവിച്ചത് എന്താണ് അല്ലേ നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ മാങ്ങയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ മാങ്ങ അല്ലെങ്കിൽ പഴങ്ങൾ അല്ലെങ്കിൽ വേറെ എന്ത് ഉണ്ടായിക്കഴിഞ്ഞാലും അത് പക്ഷികൾ കഴിക്കും പരുന്ത് കഴിക്കും അല്ലേ വവ്വാൽ കഴിക്കും പിന്നെ തത്ത കഴിക്കും അല്ലേ കാക്ക കഴിക്കും കിളികൾ കഴിക്കും ഒക്കെ ചെയ്യും പക്ഷേ ഈ നിങ്ങൾ പറയുന്ന നമ്മൾ ഈ പൂന്തോട്ടത്തിൽ ഈ തോട്ടത്തിലേക്ക് ആരും വരാറില്ല അവർക്ക് പേടിയാണ് എന്താണ് പക്ഷികൾക്കും ആ എന്താണ് ഭക്ഷിക്കുമാറില്ല പേടി കൊണ്ടാരുമേ ആരുമേ എന്ന് പറഞ്ഞാൽ ഒരാളും ഭക്ഷിക്കില്ല പേടി കൊണ്ടാണ് ആരുടെ തോട്ടമാണത് ഹനുമാൻ്റെ അല്ലേ ആ നമ്മൾ പറഞ്ഞിരുന്നുണ്ടല്ലേ ഹനുമാൻ്റെ തോട്ടമാണത് അല്ലേ ആ ഹനുമാൻ്റെ തോട്ടമാണ് അപ്പോൾ ആരും തന്നെ എന്ത് ചെയ്യുന്നില്ല ആ ഭക്ഷിക്കില്ല എന്നാണ് കവി ഇവിടെ പറയുന്നത് കാരണം അവർക്കൊക്കെ പേടിയാണല്ലേ അങ്ങനെ പേടിയാണ് അല്ലേ അവസാനം എന്താ സംഭവിക്കുന്നത് ആ അവസാനം ഭീമന് ആ മാം കഥ പറയാം അവസാനം സംഭവിക്കുന്നത് ഈ പൂന്തോട്ടം കണ്ടുകഴിഞ്ഞ സമയത്ത് ഹനുമാനെ കണ്ടുമുട്ടുകയാണ് ആര് ഭീമൻ അല്ലേ എന്നിട്ട് അപ്പോൾ ഭീമൻ സ്ഥലം പറഞ്ഞു സോറി ഹനുമാൻ സ്ഥലം പറഞ്ഞു കൊടുക്കുകയും ആ ആ പൂവിൻ്റെ പേരെന്താണ് കൽഹാരം ആ പൂവിൻ്റെ പേരെന്താണ് അതിവിടെ ഇല്ല കേട്ടോ മാം പറഞ്ഞു തരാണ് നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഈ ഇതിനെ പറ്റി മാത്രം ആ പൂന്തോട്ടത്തിനെ പറ്റി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ സോറി പൂന്തോട്ടമല്ല നമ്മളെ ആ വാഴത്തോട്ടല്ലേ അതിനെപ്പറ്റി മാത്രമാണ് പറഞ്ഞത് ഹനുമാനെ പേടിച്ചിട്ട് ആ കിളികളൊന്നും വരാറില്ല പക്ഷേ ഭീമൻ ഹനുമാനെ കണ്ടുമുട്ടുകയും ഹനുമാൻ പറഞ്ഞു കൊടുക്കുകയാണ് ആ പൂവ് എവിടെയുണ്ട് കല്യാണ സൗഗന്ധികം അതിന് കൽഹാരം എന്ന് പറയില്ലേ ആ പുഷ്പത്തിൻ്റെ പേരെന്താണ് കൽഹാരം ഒന്ന് പഠിച്ചു വെച്ചോളൂ കേട്ടോ പിന്നെയോ ദേവലോകത്താണ് ആ പുഷ്പമുള്ളതെന്ന് പറഞ്ഞു അല്ലേ അത്രയും ആ വാസനയുള്ള പൂവ് ദേവലോകത്താണുള്ളത് കല്യാണ സൗഗന്ധികം അല്ലേ കൽഹാരം എന്നും പറയും കല്യാണ സൗഗന്ധികം എന്നും പറയും കൽഹാരം എന്നും പറയും കല്യാണ സൗഗന്ധികം എന്നും പറയും അല്ലേ ഭീമൻ ദേവലോകത്തെത്തി പുഷ്പം കൊണ്ടുവന്നു അല്ലേ എന്നിട്ട് ആർക്ക് കൊണ്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത് തൻ്റെ ഭാര്യയായ പാഞ്ചാലിക്ക് കൊണ്ടു കൊടുക്കുകയാണ് കഥയിൽ ചെയ്യുന്നത് ഓക്കെ അപ്പം ഇത്രയുമാണ് അപ്പം എല്ലാവരും വീണ്ടും അതൊന്ന് ശ്രദ്ധിച്ച് റീഡ് ചെയ്ത് പഠിക്കുക കേട്ടോ ഓക്കെ ഇനി നമ്മളെല്ലാവരും ടെക്സ്റ്റ് ബുക്ക് എടുത്ത പേജ് നമ്പർ 41 ശ്രദ്ധിക്കാം അതിൽ പഠന പ്രവർത്തനങ്ങൾ അർത്ഥം എഴുതുക നമ്പർ 1 ശ്രദ്ധിക്കുക അർത്ഥം എഴുതുക ഇതാണ് നമ്മുടെ പഠന പ്രവർത്തനങ്ങൾ നിങ്ങൾ എന്താണ് ആ വർക്കുകളൊക്കെ ആ ചെയ്യേണ്ടതാണ് ഫസ്റ്റ് 1 എന്താണ് പഠന പ്രവർത്തനങ്ങൾ അല്ലേ അർത്ഥം എഴുതുക ശ്രദ്ധിക്കണേ അർത്ഥം എഴുതുക എല്ലാവരും ആരും പെന്ന് കൊണ്ട് എഴുതാൻ പാടുള്ളതല്ല എല്ലാവരും പെൻസിൽ കൊണ്ടാണ് എഴുതേണ്ടത് കാരണം നിങ്ങൾക്കതിൽ തെറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെന്ന് കൊണ്ടാകുമ്പോൾ നിങ്ങൾ വെട്ടും തിരുത്തലുകളൊക്കെ വരും പെൻസിലാകുമ്പോൾ നിങ്ങൾക്ക് എറേസ് ചെയ്താൽ മതിയല്ലോ അത് പ്രത്യേകം ശ്രദ്ധിക്കട്ടോ ധലം ധലം എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾക്കിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ അല്ലേ മഹീതലം മഹീതലം എന്ന് പറഞ്ഞാൽ എന്താണ് മൃഗോദരൻ മൃഗോദരൻ ആരാണ് ആലോകനം ഓക്കെ അതിൻ്റെ അർത്ഥങ്ങൾ കണ്ടുപിടിക്കുക രണ്ടാമതായിട്ട് ഒന്നിൽ കൂടുതൽ വരുന്ന വാക്ക് കണ്ടെത്തി അതായത് പര്യായങ്ങൾ എഴുതുക എന്ന് പറയുക അല്ലേ വാഴ വാഴയുടെ രണ്ടോ മൂന്നോ പര്യായം എഴുതി വയ്ക്കുക ഭൂമി ഭൂമിയുടെ രണ്ടോ മൂന്നോ പര്യായം എഴുതി വയ്ക്കുക മൂന്ന് പ്രാവ് പ്രാവിൻ്റെ രണ്ടോ മൂന്നോ പര്യായം എഴുതി വയ്ക്കുക പഴം പഴത്തിൻ്റെ രണ്ടോ മൂന്നോ പര്യായം എഴുതി വയ്ക്കുക നെക്സ്റ്റ് 1 മാതൃക നോക്കി എഴുതുക അല്ലേ കൊന്ന തെങ്ങ് കൊന്നയായ തെങ്ങ് അല്ലേ മാതൃക നോക്കി എഴുതാനാണ് പറയുന്നത് അപ്പോൾ പച്ചരത്നം ആ അതിൻ്റെ എഴുതുക നെക്സ്റ്റ് 1 പച്ചക്കിളി
അതും എഴുതിക്കൂടാ. നെക്സ്റ്റ് വൺ പുതിയ പദങ്ങൾ കണ്ടെത്താനാണ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഒക്കെ പച്ച വെച്ചിട്ട് എഴുതാനാണ് പറയുന്നത്. അതിൻ്റെ രണ്ട് ഭാഗവും നിങ്ങൾ കണ്ടുപിടിക്കണം. കദളി, പച്ചക്കദളി. നെക്സ്റ്റ് വൺ മെമ്മ് ഒന്ന് പറഞ്ഞുതരാം. ആ രത്നം, പച്ചരത്നം. അങ്ങനെ എഴുതിക്കൂടെ നമുക്ക്? കദളി, പച്ചക്കദളി, രത്നം, പച്ചരത്നം. ഇനി മാം ഒന്നുകൂടെ വേണമെങ്കിൽ പറയാം. വെള്ളം, പച്ചവെള്ളം. അപ്പം അതുപോലെ നാലെണ്ണം നിങ്ങൾ എഴുതണം. രത്നം, പച്ചരത്നം, വെള്ളം, പച്ചവെള്ളം. അത് മാം പറഞ്ഞു തന്നു. അപ്പോൾ പച്ച വെച്ചിട്ട് നിങ്ങൾ അവിടെ എഴുതുക കേട്ടോ. നെക്സ്റ്റ് വൺ മാതൃക ചേർത്ത് പറയും. അത് നിങ്ങൾ എഴുതണ്ട കേട്ടോ. ഏ മഹീതലം, അത് നിങ്ങൾ എഴുതണ്ട. അത് മാം നിങ്ങൾക്ക് പറഞ്ഞുതരും കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ 42, പേജ് നമ്പർ 42 എടുത്തേ. അതും നിങ്ങൾ എഴുതണ്ട കേട്ടോ. ആ പ്രകൃതിയുടെ നിങ്ങൾ എഴുതണ്ട. മാം നിങ്ങൾക്ക് PDF ആയിട്ട് തരും. നെക്സ്റ്റ് വൺ രത്നങ്ങൾ ഏതെല്ലാം, അത് നിങ്ങൾ കണ്ടെത്തി എഴുതണം. ഇമ്പോർട്ടൻ്റ് ആണത്. രത്നങ്ങൾ ഏതെല്ലാം അല്ലേ, അപ്പോൾ അത് നിങ്ങൾ കണ്ടെത്തണം. രത്നങ്ങൾ ഏതൊക്കെയെന്ന് നിങ്ങൾ കണ്ടെത്തണം. ഓക്കെ, എന്നിട്ട് മാമിന് എഴുതാം. മാം ഒന്ന് പറയാം. മരതകം, മരതം രത്നത്തിന് നമ്മൾ എന്തൊക്കെ പറയും? മരതകം, മാണിക്യം അല്ലേ, വൈഡൂര്യം, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ബാക്കി എന്തൊക്കെയാണോ അവിടെ എഴുതി വെക്കാം. 2, 3, 4, 5, 6 ഒരു 6 അവിടെ എഴുതി വെക്കണം കേട്ടോ. മരതകം, മാണിക്യം, വൈഡൂര്യം എന്ന് പറയും കേട്ടോ. ബാക്കി നിങ്ങൾ എഴുതണം കേട്ടോ, നിങ്ങൾ കണ്ടുപിടിക്കാവുന്നു. ഓക്കെ, നെക്സ്റ്റ് വൺ കാരണം കണ്ടെത്താം. ജസ്റ്റ് മാം ഒന്ന് പറയാം, കാരണം കണ്ടെത്താം. പക്ഷികൾ വന്നി പഴുത്ത പഴങ്ങളെ ഭക്ഷിക്കുമാറില്ല പേടി കൊണ്ട് ആരുമേ. പേടിക്കാറുള്ള കാരണം കണ്ടെത്തി പറയുക. എന്താ കാരണം? ഹനുമാനെ പേടിച്ചിട്ടാണല്ലേ. ഹനുമാൻ്റെ ആ തോട്ടത്തിലേക്ക് ഒരു പക്ഷികളും അങ്ങോട്ട് ഇല്ല, കാരണം ഹനുമാനെ പേടിച്ചിട്ടാണല്ലേ. അതാണ് അതിൻ്റെ കാരണം. ഇനി എന്താണ്? വിവരം ശേഖരിക്കാം അല്ലേ. നിങ്ങളുടെ നാട്ടിൽ കൃഷി ചെയ്യുന്ന, അത് നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ മതി. ഒന്ന് എഴുതണം കേട്ടോ. വാഴകൾ ഏതെല്ലാം, അവയുടെ കൃഷി രീതികൾ. നമ്മൾ എന്തൊക്കെ വാഴകൾ വെക്കുന്നുണ്ട്? ആണിപ്പൂവൻ അല്ലേ, പിന്നെയോ ആ ഞാലിപ്പൂവൻ പഴമുണ്ട്, കദളിപ്പഴമുണ്ട്, ചെങ്കദളിപ്പഴമുണ്ട്, പിന്നെയോ ഏത്തവാഴയുണ്ട്, പാളയംകോടനുണ്ട്. അതൊക്കെ നമ്മൾ പഴങ്ങളാണ് അല്ലേ. അപ്പം അതൊക്കെ നമ്മൾ പഴങ്ങളാണ്. നെക്സ്റ്റ് വൺ ശ്രദ്ധിക്കാം. വാവലും കാക്കയും പച്ചക്കിളികളും പ്രാവും പരുന്തും പറന്ന് നടക്കുന്ന മറ്റു പക്ഷികളുടെ പേര് ചേർത്ത് താളത്തിൽ വ്യത്യാസം വരാതെ ചൊല്ലാനാണ്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? കാക്കയും തത്തയും മൈനയും അല്ലേ, അതൊക്കെ പക്ഷികളാണ് അല്ലേ. കാക്കയും തത്തയും മൈനയും കുരുവിയും മരം കൊത്തിയും പറന്ന് നടക്കുന്നു അല്ലേ. അത് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ, നിങ്ങൾ പഠിക്കൊന്നും വേണ്ടത്. നെക്സ്റ്റ് വൺ വർണ്ണിച്ചെഴുതാനാണ്. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ ഇഷ്ടമുള്ള ഒരു വിഷയം തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞത്. ഗ്രാമഭംഗിയുണ്ട്, ആകാശ കാഴ്ചയുണ്ട്, മഴക്കാല കാഴ്ചയുണ്ട്, കുന്നിൻ മുകളിൽ നിന്നുള്ള കാഴ്ച, ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് മഴക്കാല കാഴ്ച ഒന്ന് തിരഞ്ഞെടുത്താലോ. എന്നിട്ട് അതിനെപ്പറ്റി വിശദീകരിച്ചെഴുതാം. അത് നിങ്ങൾ എഴുതണ്ട, മാം നിങ്ങൾക്ക് PDF തരും. അപ്പോൾ മഴക്കാല കാഴ്ചയിൽ എന്തൊക്കെ പറയുന്നത്? മഴക്കാലത്തിൻ്റെ ആഗമനം, വരവ്, പിന്നെയോ കാർമേഘങ്ങളുടെ വരവ് അല്ലേ. മഴക്കാലം വരുമ്പോൾ കാർമേഘങ്ങൾ ഉണ്ടാവും ആകാശത്ത്. പിന്നെയോ എന്താണ്, നദികൾ, പുഴകൾ, തോടുകളൊക്കെ നിറയും. പിന്നെയോ വയലുകൾ നിറയും. പിന്നെയോ വലിയ മഴ വരും, ചാറ്റൽ മഴ വരും അല്ലേ, കലക്കവെള്ളം വരും അല്ലേ. നല്ല മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ കുളങ്ങളും കിണറുകളൊക്കെ കലകിപ്പോവും അല്ലേ. പിന്നെയോ വെള്ളത്തിൽ നമ്മൾ എന്താണ് കളിക്കുന്ന അല്ലേ, വെള്ളത്തിൽ നമ്മൾ കളിക്കും അല്ലേ. വെള്ളം എന്താണ് ഓടിച്ച് അല്ലേ, നമ്മൾ തോണിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കളിക്കും. അപ്പം അതൊക്കെ മഴക്കാല കാഴ്ചയിൽ നമുക്ക് പെട്ടത് ഒന്ന് എഴുതിയാൽ മതി കേട്ടോ. അത് മാം നിങ്ങൾക്ക് PDF തരും. ഓക്കെ, നെക്സ്റ്റ് വൺ കലാരൂപങ്ങൾ കണ്ടെത്താൻ ആൽബം തീർക്കാനാണ്. ഇത് കേരളീയ കലാരൂപങ്ങൾ ഏതെല്ലാം എഴുതണം നിങ്ങളോട്. നിങ്ങളോട് കുഞ്ചൻ നമ്പ്യാരുടെ കേരളീയ കലാരൂപങ്ങൾ പറഞ്ഞിട്ട് ഓട്ടൻതുള്ളൽ, പറയൻതുള്ളൽ, ശീതങ്കൻതുള്ളൽ, A4 ഷീറ്റിൽ ഇത് നിങ്ങൾക്കൊരു പ്രൊജക്റ്റാണ്. അത് നിങ്ങൾ തന്നെ ചെയ്യണം. ഓക്കെ, A4 ഷീറ്റിൽ ഓട്ടൻതുള്ളലിനെ പറ്റി എഴുതണം, പറയൻതുള്ളലിനെ പറ്റി എഴുതണം, ശീതങ്കൻതുള്ളലിനെ പറ്റി എഴുതണം, കുഞ്ചൻ നമ്പ്യാരെ പറ്റി കുറച്ച് കാര്യങ്ങൾ എഴുതണം. ഓക്കെ, ഇനി നമുക്ക് പുതിയൊരു ചാപ്റ്ററുമായി നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ഓക്കെ, ബൈ, താങ്ക് യു.